ന്യൂസിന്റെ പാചക പ്രിയരേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഓട്സ് ഓംലെറ്റ് ആണ്. ഇതിന്റെ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്ന എന്റെ ഫ്രണ്ട് നിഷയാണ്. ഇത് ബിജു, ഞാൻ പാർവതി. ഓ, ഇന്ന് ആകപ്പെടെ എല്ലാം തെറ്റാണല്ലോ. ഞാൻ ബിജു, ഇത് പാർവതി. ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോ നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ സാധനം വേണമെന്ന് നോക്കാം. ഓട്സ്, 3 മുട്ട, ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, തക്കാളി, ഉള്ളി, കാരറ്റ്, മുളക്, കറിവേപ്പില, മല്ലിയില. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അതെല്ലാം ഞാൻ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളിയും ഉള്ളിയും ഒക്കെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് ക്യാരറ്റ് കാണിച്ചെങ്കിലും ഒരു ക്യാരറ്റിൻ്റെ പകുതി മാത്രമേ ഞങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ എല്ലാ വെജിറ്റബിൾസിലും അതിൻ്റെ കുറച്ച് മാത്രമേ, ആവശ്യമുള്ളത് മാത്രമേ ഞങ്ങൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓട്സ് ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അടുപ്പിനടുത്തോട്ട് പോവാം. പിന്നെ ഇത് വെറുതെയാണ് ഇവിടെ ഇരിക്കുന്നത്, ചുമ്മാ കണ്ണ് കെട്ടാതിരിക്കാൻ വേണ്ടി കൂടെ എഴുതിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓട്സിനെ ഒന്ന് വറുത്തെടുക്കാം. ഞാൻ 3 ടീസ്പൂൺ ഓട്സ് ആണ് ഇട്ടത്. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വേണം നമുക്കിത് വറുത്തെടുക്കാൻ. നമുക്ക് ഇതിലേക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ് എന്നിവ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുക്ക് ചെയ്യണം. അപ്പം നമ്മളെ കൈ നമുക്ക് വേണ്ടതല്ല ഇതുപോലത്തെ ഒരു സാധനം. എന്ന് വെച്ചാൽ എല്ലാവരും വീട്ടിലും കാണും ഇത് അടുക്കളയിൽ. കാരണം ചൂടായ പാത്രങ്ങളൊക്കെ ഇതിൻ്റെ പുറത്താണ് നമ്മൾ വയ്ക്കാറുള്ളത്. അതിനൊന്ന് കഴുകിയെടുക്കുക. കാരണം ഇത് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഈ ലോ ഫ്ലെയിമിൽ വെച്ച് ഒരുവിധം വേവുന്നവരെ അടച്ചു വെക്കുക, അല്ലെങ്കിൽ ദാ ഇതുപോലെ സംഭവിക്കും. മൽപ്പിടുത്തത്തിന്റെ ഒടുവിൽ ഞങ്ങൾ ഓട്സ് ഓംലെറ്റ് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുത്തു. കണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ പറഞ്ഞു, ശരി, സ്കൂട്ടർ വിചാരി, ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. പാറ തന്നെ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. തിന്നിറക്കി
അപ്പൊ ഞാൻ ഇനി ഞാനത് ടെസ്റ്റ് നോക്കട്ടെ. സൂപ്പർ ആയിട്ടുണ്ട്. നിങ്ങൾ ഇതൊന്നും ഉണ്ടാക്കി നോക്കുക. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ നിഷ പറഞ്ഞ് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കിയത്. അതിന്റെ ചെറിയ ചെറിയ പാകപ്പഴിച്ചുകളൊക്കെ ഉണ്ട്. എന്താ അറിവ് സാധനം. അപ്പം നിഷയ്ക്കും ഇത് പറഞ്ഞു തന്ന നിഷയ്ക്കും ഫാമിലിക്കും ഒരായിരം നന്ദി. ട്രാവൽ വീസിന് ഇങ്ങനൊരു റെസിപ്പി പറഞ്ഞു തന്നതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി അടുത്തൊരു ദിവസം കാണാം. ബൈ.